എല്ലാവർക്കും അൻസീസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് കുപ്പി വെച്ചിട്ട് കിച്ചണിൽ ചെയ്യാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കുപ്പി കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അതിനുശേഷം ഒരു നല്ല പ്രൊഡക്റ്റ് റിവ്യൂ കൂടിയുണ്ട്. ഈ ഒരു കിടിലൻ പ്രൊഡക്റ്റ് എന്താണെന്ന് കൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പി ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മുകൾ ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കണം. അതേപോലെ ഈ മൂടിയിലും ഹോൾസ് ഇട്ടെടുക്കണം. അപ്പോൾ ഒരു കമ്പി ചൂടാക്കിയിട്ട് ഞാൻ ഈ കുപ്പിയുടെ മൂടിയിലും അതേപോലെ തന്നെ കുപ്പിയുടെ ചുറ്റിനുമായിട്ട് ഹോൾസ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി കുപ്പിയുടെ മൂടി ഒന്ന് ഇടാം. അതേപോലെ തന്നെ നമ്മൾ ഹോൾസ് ഇട്ടെടുക്കുമ്പോൾ ഈ ഒരു കുപ്പിയുടെ രണ്ട് സൈഡിലുമായിട്ട് ഹോൾസ് ഇടണം. നമുക്കൊന്ന് ഹാങ് ചെയ്തിടാനായിട്ടാണ്. അപ്പോൾ കുപ്പിയിൽ ഹോൾ ഇട്ടെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇലാസ്റ്റിക് വേണം. അപ്പോൾ അതിനായിട്ടൊരു മാസ്കിൻ്റെ ഈ ഭാഗത്തുള്ള ഇലാസ്റ്റിക് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഹാങ് ചെയ്യത്തക്ക രീതിയിൽ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഈ ഇലാസ്റ്റിക്കിൻ്റെ അറ്റത്തായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കെട്ടിക്കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കുപ്പിയുടെ ഉള്ളിലേക്ക് കയറ്റി വെക്കുമ്പോൾ അത് നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. കെട്ടുള്ള ഭാഗം കുപ്പിയുടെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതേപോലെ റെഡിയാക്കാം. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിൽ സിംഗിൾ ടാപ്പിൽ ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറായാലും സ്പോഞ്ചൊക്കെ ആയാലും ഈ ഒരു രീതിയിൽ നമുക്ക് ഇതിനകത്ത് ഇട്ട് വെക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ആ വെള്ളം എല്ലാം തന്നെ ഈ ഒരു ഹോളിലൂടെ, ഈ കുപ്പിക്ക് ഫുള്ള് നമ്മൾ ഹോളിട്ടിരിക്കുകയാണ് മൂടിയിലും, അതേപോലെ തന്നെ ഈ കുപ്പിയുടെ ചുറ്റിനും ഹോളുള്ളത് കൊണ്ട് തന്നെ ആ വെള്ളം എല്ലാം തന്നെ ഹോളിലൂടെ അങ്ങ് ഇറ്റിട്ട് വീണിട്ട് ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഒരു കത്തി ചൂടാക്കിയിട്ട് ഇതേപോലെ കുപ്പിയിൽ ഇതേപോലെ ഒന്ന് ഹോൾസ് ഉണ്ടാക്കി എടുക്കുക. അപ്പോൾ നീളത്തിലുള്ള ഇതേപോലെയുള്ള ഹോൾസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കത്തി ചൂടാക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ ഇടാൻ പറ്റും. കത്തി ചൂടാക്കിയിട്ട് തന്നെ ഹോൾസ് ഇടണം. എന്നാലാണ് ഇതേപോലെ ഗ്യാപ്പുള്ള ഹോൾസായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ ഇതേപോലെയുള്ള പെബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പെബിൾസ് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ മെറ്റൽ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെറിയ കല്ലുകൾ ഇട്ട് കൊടുക്കുക, എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് കുപ്പിക്ക് ജസ്റ്റ് ഒരു ചെറിയ വെയിറ്റ് ആക്കി എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സ്പൂണ്, ഫോർക്ക്, അതേപോലെ തന്നെ ചെറിയ നൈഫ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തന്നെ ഈ ഹോളിലൂടെ അങ്ങ് കയറ്റി വെക്കാം. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തിരിച്ചു വെക്കണമെങ്കിൽ ഇതിപ്പോൾ ഞാൻ സ്പൂണ് ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് വെക്കുന്നത്. ഇങ്ങോട്ട് തിരിച്ചു വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. എങ്ങനെ വേണമെങ്കിലും ഈ ഹോളിലൂടെ അങ്ങ് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ കുപ്പിയിൽ പെബിൾസ് ഇട്ടതുകൊണ്ട് തന്നെ ഇതങ്ങ് മറിഞ്ഞു വീഴുന്ന ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ കത്തിയും അതേപോലെ തന്നെ എല്ലാ സ്പൂണും ഫോർക്കും എല്ലാം നമുക്ക് ഈ ഒറ്റ കുപ്പിക്കുള്ളിൽ നല്ല ഭംഗിയായിട്ട് വെക്കാൻ പറ്റും. ഇനി നമുക്കിത് സ്ലാബിൽ എവിടെയെങ്കിലും ഒതുക്കി വെക്കാം. അപ്പോൾ ഇനി സ്പൂണും ഫോർക്കും ഒക്കെ അന്വേഷിച്ച് നടക്കണ്ട. ഈ ഒറ്റ കുപ്പിക്കുള്ളിൽ തന്നെ നമുക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കുപ്പി കൊണ്ടുള്ള അടുത്ത യൂസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പി താഴെ വരെ നമുക്കൊന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കത്തി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈസി ആയിരിക്കും. അപ്പോൾ ഞാൻ താഴെ വരെ ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ള് താഴെ അറ്റം വരെ നമ്മൾ കട്ട് ചെയ്യരുത്. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ വീട്ടിലുള്ള ഇതേപോലെയുള്ള കപ്പുകൾ, അതേപോലെ തന്നെ ചെറിയ ചില്ലിൻ്റെ ബൗളുകൾ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് ഈ കുപ്പിക്കുള്ളിലേക്ക് ഇതേപോലെ അടുക്കി വെക്കാൻ പറ്റും. അപ്പോൾ അലമാരിയിലൊക്കെ ആണെങ്കിൽ ഈ വെള്ള കളറിലെ കപ്പുകളൊക്കെ ഇരിക്കുമ്പോൾ ചെറിയ ഒരു കറുത്ത പാട് വീഴാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കുപ്പിക്കുള്ളിൽ വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ആ ഒരു പാടുകളൊന്നും ഉണ്ടാവില്ല. നമുക്ക് അധികം നിരത്തി വെക്കാനൊക്കെ സ്പേസ് ഇല്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വീടൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെയുള്ള കപ്പും ബൗളൊക്കെ പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കുപ്പിക്കുള്ളിലാക്കി വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഇത് മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും തന്നെ അത് പൊട്ടാതെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് കുപ്പി കൊണ്ടുള്ള അടുത്ത ഉപയോഗം എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ട്. ഈ കുപ്പിയുടെ നടുഭാഗത്തായിട്ട് നമുക്കൊരു ഹോളിട്ട് എടുക്കാം. കുപ്പിയിൽ ഹോളിടുമ്പോൾ ഇതേപോലെ മുകൾ ഭാഗത്ത് കുപ്പിയുടെ മൂടിയുള്ള ഭാഗത്തായിട്ട് വീതിയിൽ എടുക്കുക. താഴെ ജസ്റ്റ് ഒരു വി ഷേപ്പിൽ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് നിർത്തുക.
ഇനി നമുക്കൊരു കോല് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കയറ്റി കൊടുക്കുമ്പോൾ കുപ്പിയുടെ ഉള്ളിലേക്ക് കയറാത്ത വലിപ്പമുള്ള കമ്പിയൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ ആ കുപ്പിയുടെ വായ്ഭാഗം ഒന്ന് വലുതായിട്ട് കയറി പൊക്കോളും. അഥവാ മരത്തിൻ്റെ കോലാണ് കയറ്റുന്നതെങ്കിൽ ആ ഒരു കുപ്പി ചൂടാക്കിയാൽ മതി. എന്നിട്ട് ആ മരത്തിൻ്റെ ആ ഒരു കോല് കയറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു തോട്ടിയാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മാങ്ങയോ പേരക്കയോ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും താഴെ വീണ് ചതയാതെ നമുക്കിത് കറക്റ്റായിട്ട് ഇതേപോലെ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ മാങ്ങയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ജാതിക്ക വെച്ചിട്ട് കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പേരക്കയൊക്കെ പറിക്കുമ്പോൾ താഴെ വീണ് ചതഞ്ഞൊക്കെ പോവാതെ മാങ്ങ ആയാലും പേരക്ക ആയാലും ഒക്കെ ഈ ഒരു രീതിയിൽ നമുക്കിത് വളരെ സിമ്പിളായിട്ട് ഇത് വെച്ച് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു സൈഡ് നമ്മൾ വി പോലെ കട്ട് ചെയ്തതുകൊണ്ട് തന്നെ അതിങ്ങനെ ലോക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു തണ്ടിൽ കൊണ്ടിട്ട് വിട്ടുവരും. ഇനി നമുക്ക് കുപ്പി കൊണ്ടുള്ള അടുത്ത യൂസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുപ്പി നീളത്തിൽ കുറച്ച് ഭാഗം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ കുറച്ച് ഭാഗം മാത്രമാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിൽ നെയ്യിൻ്റെയൊക്കെ കുപ്പിയുടെ മൂടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള 2 മൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മൂടിയുടെ മുകളിലേക്ക് ഇതേപോലെ കുപ്പി വെച്ചു കൊടുക്കാം. ഈ കുപ്പിയും മൂടിയും കൊണ്ട് വേണമെങ്കിൽ ഫ്ലെക്സ് ക്യൂക്ക് വെച്ചിട്ട് ഒട്ടിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒട്ടിക്കുന്നില്ല, കാരണം ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ കുപ്പിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നല്ല വെയിറ്റ് വരുമ്പോൾ അത് കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് കുറച്ച് പെബിൾസ് കൂടി ഇട്ട് ഭംഗിയാക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് നമ്മുടെ വീട്ടിലുള്ള മണി പ്ലാന്റ്സ് ഒക്കെ വെക്കാവുന്നതാണ്. മണി പ്ലാന്റ്സ് വെക്കുകയോ അല്ലെങ്കിൽ കുറച്ച് മണ്ണിട്ടിട്ടും നമുക്ക് ഇതേപോലെ 10 മണി ചെടികളൊക്കെ വെക്കാവുന്നതാണ്. കുപ്പി ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റ്സ് ഇതേപോലെ നിരത്തി വെക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മുകളിൽ ആ ഒരു മണി പ്ലാന്റിൻ്റെ ഭംഗിയും താഴെ ആ ഒരു പെബിൾസിൻ്റെ ആ ഒരു കളേഴ്സൊക്കെ കൂടി ആയപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് കിച്ചണിൽ ആ ഒരു ജനലിൻ്റെ സൈഡിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. കിച്ചണിലൊക്കെ ഒരു നല്ലൊരു പോസിറ്റിവിറ്റി നിറയാനും ഒക്കെ നല്ലതാണ്. ഇനി നമുക്കൊരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇത് നോക്കിയേ, നല്ല ഒരു അബായയാണിത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ക്ലോത്ത് നല്ല സോഫ്റ്റ് ക്ലോത്താണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല കളറും ഉണ്ട്. നല്ല ബ്ലാക്ക് കളറാണ്, വീഡിയോയിൽ അധികം കാണാത്തതാണ്. അപ്പോൾ നല്ല ബ്ലാക്ക് കളറിലുള്ള നല്ലൊരു ഷോളും ഇതിനൊപ്പം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് ഒക്കെ ആണെങ്കിൽ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ ആണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാനിതൊരു യൂണിറ്റിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു നമ്പർ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ ഇതേപോലെയുള്ള ക്വാളിറ്റി അബായാസ്, അതേപോലെ തന്നെ നല്ല മോഡസ്റ്റ് വെയേഴ്സ്, കിഡ്സ് വെയേഴ്സ് എല്ലാം തന്നെ ഈ ഒരു യൂണിറ്റിലുണ്ട്. ഹോൾസെയിലായിട്ട് ആവശ്യമുള്ളവർക്ക് അങ്ങനെ തരുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കൂ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് വെയർ ചെയ്തപ്പോഴാണെങ്കിൽ നല്ല കംഫർട്ടായിട്ട് തോന്നി. ഈ ഒരു യൂണിറ്റിൻ്റെ പേര് ഫാഷൻ ബൊട്ടീക്ക് എന്നാണ്. ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അപ്പോൾ നല്ല നല്ല അബായാസും ഇതേപോലെയുള്ള കിഡ്സ് വെയറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. പ്രൊഡക്റ്റിൻ്റെ ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിൽ പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റീഫണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ റിട്ടേൺ ചെയ്യുകയോ ചെയ്യും. ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവുകയാണെങ്കിൽ നമുക്ക് അവരുടെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഡെയിലി അറിയാൻ പറ്റും. അപ്പോൾ നമുക്കത് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയും അതേപോലെ തന്നെ ഈ ഒരു ഡ്രസ്സും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, താങ്ക് യു.